നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 4th ചാപ്റ്ററാണ്. ബിസിനസ് സർവീസ് എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. അത് ബിസിനസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് സർവീസസ് ഉണ്ട്. ആ ഓരോ സർവീസസിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് തന്നെ സർവീസസ് ആർ ഐഡൻറ്റിഫൈബിൾ ആൻഡ് ഇൻടാഞ്ചിബിൾ ആക്ടിവിറ്റീസ് വിച്ച് പ്രൊവൈഡ് സാറ്റിസ്ഫാക്ഷൻ ഓഫ് വോൺസ് ആൻഡ് ആർ നോട്ട് നെസസറിലി ലിങ്ക് ടു ദി സെയിൽ ഓഫ് പ്രൊഡക്റ്റ് ഓർ അനദർ സർവീസ് എന്നുള്ളതാണ്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സർവീസസും ഇൻടാഞ്ചിബിളാണ്. അതിൻ്റെ എഫക്റ്റ് എന്താണ് എന്ന് നമുക്ക് കാണാനേ പറ്റുള്ളൂ, അല്ലാതെ അത് ഫീൽ ചെയ്യാനേ പറ്റുള്ളൂ, അല്ലാതെ നമുക്കത് തൊടാനോ സ്പർശിക്കാനോ കാണാനോ ഒന്നും പറ്റില്ല. അതാണ് സർവീസസ് എന്ന് പറഞ്ഞാൽ. നേരെ മറിച്ച് ഗൂഡ്സ് ആണെന്നുണ്ടെങ്കിലോ, ഗൂഡ്സ് ആണ് എന്ന് പറഞ്ഞാൽ നമുക്ക് തൊടാൻ പറ്റും, കാണാൻ പറ്റും, അല്ലേ, എല്ലാം ചെയ്യാനായിട്ട് അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ സർവീസസ് എന്ന് പറയുമ്പോൾ അതൊരു അതിൻ്റെ ഒരു എഫക്റ്റ്, അതിന് സർവീസ് തരുന്നതിന് മുമ്പും അതിന് ശേഷവും ഉള്ളൊരു എഫക്റ്റ് കാണാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അല്ലാതെ ആ സർവീസസ് എങ്ങനെയാണ് എന്ന് തൊട്ട് നോക്കാനോ കാണാനോ ഒന്നും നമുക്ക് സ്പർശിക്കാനോ ഒന്നും പറ്റില്ല എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഇനി അതിൻ്റെ നേച്ചർ ഓഫ് സർവീസസ് എന്തൊക്കെയാണ് നോക്കൂ. ഇൻടാഞ്ചിബിലിറ്റി, അത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു എന്താണെന്നുള്ളത്. ഇൻടാഞ്ചിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്പർശിക്കാൻ സാധിക്കില്ല, ടച്ച് ചെയ്യാൻ പറ്റില്ല, ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് ഫീൽ ചെയ്യാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. എക്സാമ്പിളായിട്ട് പറയുന്നത്, വൺ കനോട്ട് ടേസ്റ്റ് എ ഡോക്ടേഴ്സ് ട്രീറ്റ്മെൻറ്റ്, ഓൺലി എക്സ്പീരിയൻസ്. ഡോക്ടർ ട്രീറ്റ്മെൻറ്റിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ടേസ്റ്റ് ചെയ്യാനോ ഒന്നും പറ്റില്ല. പക്ഷേ ആ ട്രീറ്റ്മെൻറ്റിന് മുമ്പ് നമുക്ക് അസുഖം ഉണ്ടായിരുന്നു, പക്ഷേ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ അസുഖം പോയി, അല്ലേ, അത് മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി അടുത്ത കൺസിസ്റ്റൻസി എന്നുള്ളതാണ്. ഹിയർ we mean that services are provided depending upon the demands and expectations of different customers. ഇപ്പം ഓരോ കസ്റ്റമേഴ്സിന് ഓരോ എക്സ്പെക്റ്റേഷൻസാണ്, അതിനനുസരിച്ചിട്ട് നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഹെയർ സലൂണിൻ്റെ കാര്യം, അല്ലേ, നമ്മൾ ബാർബർ ഷോപ്പിൽ പോവില്ലേ മുടി വെട്ടാനൊക്കെ ജെൻസ്, അപ്പോൾ അതിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്, അല്ലേ, ഓരോരുത്തർക്കും ഓരോ സ്റ്റൈൽസാണ് ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ ഓരോ കസ്റ്റമേഴ്സിന് ഓരോ ഇഷ്ടങ്ങളുണ്ട്, ആ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഓരോ ഇൻഡിവിജ്വലിനും ഡിഫറെൻ്റ് ആയിരിക്കും. ഇനി ദർ ഈസ് നോ കൺസിസ്റ്റൻസി ഇൻ പ്രൊവൈഡിങ് എ സർവീസ്. എ ടിപ്പിക്കൽ എക്സാമ്പിൾ ഈസ് ദി സർവീസ് ഗിവൺ ബൈ ദി മൊബൈൽ സർവീസസ് പ്രൊവൈഡേഴ്സ്. ഇപ്പോൾ ഇവിടെ മൊബൈൽ സർവീസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഹെയർ സലൂണിൽ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസ് ആണ്. കാരണം അത് ഓരോരുത്തർക്കും ഓരോ സ്റ്റൈൽസാണ് ഇഷ്ടം, അത് ആലോചിച്ചാൽ മതി കേട്ടോ. ഇനി അടുത്തത് ഇൻസെപ്പറബിലിറ്റി എന്നുള്ളതാണ്. എന്താണ് നോക്കൂ. സർവീസസ് ആർ പ്രൊവൈഡഡ് ആൻഡ് കൺസ്യൂംഡ് സൈമിൾട്ടേനിയസ്ലി. സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതും അതേപോലെ അത് കൺസ്യൂം ചെയ്യുന്നതും ഒരേ സമയത്ത് ആയിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് നോക്കൂ. ദീസ് ആർ ഇൻസെപ്പറബിൾ. സെപ്പറേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പോവാതെ ആ ഹെയർ സലൂണിൽ മുടി വെട്ടിക്കാൻ പറ്റുമോ? ഇല്ല. രണ്ടും ഒരേ സമയത്തായിരിക്കണം. സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതും അത് നമ്മൾ അനുഭവിക്കുന്നതും ഒരേ സമയത്ത് ആയിരിക്കണം. രണ്ടും വ്യത്യസ്തമല്ല. അത് സർവീസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മളത് കൺസ്യൂം ചെയ്യണം. നേരെ മറിച്ച് ഗൂഡ്സ് എന്താണ്, ഗൂഡ്സ് എപ്പോൾ വേണമെങ്കിലും വന്നോട്ടെ, അല്ലേ, ഗൂഡ്സ് പ്രൊവൈഡ് ചെയ്താലും അപ്പം തന്നെ നമ്മൾ കൺസ്യൂം ചെയ്യണമെന്നില്ല, നമ്മൾ തന്നെ പോകണമെന്നില്ല, വേറെ ആരെങ്കിലും വാങ്ങിച്ചാൽ മതി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. സർവീസ് ആർക്കാണോ ആവശ്യം അവർ തന്നെ പോകണം, അത് നിർബന്ധമാണ്. സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ടൈമും അത് കൺസ്യൂം ചെയ്യുന്ന ടൈമും സെയിം ആയിരിക്കണം, സെപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി അടുത്തത്, സർവീസ് ഈസ് പ്രൊവൈഡഡ് ബൈ ഹിം ആൻഡ് ദി സെയിം ഈസ് കൺസ്യൂംഡ് ബൈ ദി പേഷ്യൻ്റ് അറ്റ് വൺ ടൈം. പ്രൊവൈഡ് ചെയ്യുന്നതും അത് അനുഭവിക്കുന്നതും ഒരേ സമയത്താണെന്ന് വീണ്ടും പറഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തത് ഇൻവെൻറ്ററി എന്നുള്ളതാണ്. സ്റ്റോക്ക്. ദർ ആർ നോ ടാഞ്ചിബിൾ കോമ്പണൻസ് ഇൻ സർവീസസ്. ദേ കാനോട്ട് ബി സ്റ്റോർഡ് ഫോർ ഫ്യൂച്ചർ യൂസ്. ഇൻവെൻറ്ററി എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് എന്നാണ് അർത്ഥം. അപ്പോൾ ഈ സർവീസ് നമുക്ക് ഇന്ന് ചെയ്തിട്ട് കുറേ കാലത്തേക്ക് എടുത്ത് വയ്ക്കുക, അങ്ങനെയൊന്നും പറ്റില്ല. അപ്പോൾ എപ്പോഴാണോ പ്രൊവൈഡ് ചെയ്യുന്നത് അപ്പം തന്നെ അത് കൺസ്യൂം ചെയ്യണം. പ്രൊവൈഡ് ചെയ്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുക, അങ്ങനെയൊന്നും പറ്റില്ല. രണ്ടും ഒരേ സമയത്തായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് സ്റ്റോക്ക് ചെയ്ത് വെക്കാനൊന്നും പറ്റില്ല. ഇനി ഇൻവോൾവ്മെൻറ്റ് എന്നുള്ളതാണ്. അനദർ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഓഫ് സർവീസ് ഈസ് ദി പാർട്ടിസിപ്പേഷൻ ഓഫ് കസ്റ്റമർ ഇൻ ദി സർവീസ് ഡെലിവറി പ്രോസസ്. ഫോർ എക്സാമ്പിൾ, എ ഡോക്ടർ അറ്റൻഡിങ് എ പേഷ്യൻറ്റ്.
അതായത് ഇതിൽ പറയുന്നത് ഇൻവോൾവ്മെൻറ്റ്, ആർക്കാണോ സർവീസ് വേണ്ടത് അവരതിൽ ഇൻവോൾവ്ഡ് ആയിരിക്കണം. വേറൊരാളെ പറഞ്ഞേക്കാനായിട്ട് പറ്റില്ല. നമുക്ക് നേരത്തെ ഡിസ്കസ് ചെയ്തിരുന്നു. അതായത് ഇപ്പോൾ ഒരു എ എന്ന് പറഞ്ഞൊരു പേഴ്സണിനാണ് ഹെയർ സലൂണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അയാൾ തന്നെ പോകണം, വേറെ സെഡിനെ പറഞ്ഞേക്കാനൊന്നും പറ്റില്ല. ആർക്കാണോ അത് ആ സർവീസ് ആവശ്യമായി വരുന്നത് അയാൾ തന്നെ പോകണം. ഇവിടെ എക്സാമ്പിളായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഏത് വ്യക്തിക്കാണോ അസുഖം ആ വ്യക്തി തന്നെ ഡോക്ടറെ അടുത്ത് പോകണം, വേറൊരാളെ പറഞ്ഞേക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ സർവീസ് ആർക്കാണോ ആവശ്യമായി വരുന്നത് ആ വ്യക്തി തന്നെ പോകണം എന്നുള്ളതാണ്.